എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മൾ ബദരീങ്ങളെ നല്ലവണ്ണം ആദരിക്കണം, ബഹുമാനിക്കണം. അവരില്ലെങ്കിൽ നമുക്ക് അഡ്രസ്സില്ല. അവരാണ് ദീനിന് വേണ്ടി അവരുടെ മജ്ജയും മാംസവും രക്തവും എല്ലാം ദീനിന് വേണ്ടി സമർപ്പിച്ച മഹാന്മാരാണ്. അതുകൊണ്ട് അവരെ നാം അനുസ്മരിക്കണം. കേവലം ഒരു റമളാൻ 17 അന്ന് നമ്മുടെ പള്ളിയിലും മഹല്ലത്തിലും കുറച്ച് ഭക്ഷണ വിതരണം, അന്ന് കുറച്ച് മൗലൂദ് ഓതി, യാസീൻ ഓതി, അതിൽ ഒതുക്കേണ്ടതല്ല. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും അവരുടെ നാമങ്ങളൊന്ന് വിളിച്ച് അള്ളാഹുവിനോട് തവസ്സുലാക്കി റബ്ബിനോട് നമ്മുടെ കാര്യം ചോദിച്ചാൽ അള്ളാഹു അത് തരുക തന്നെ ചെയ്യും കേട്ടോ. ഇനി അതിന് നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഒരു ഫാത്തിഹ ദിനം എല്ലാ ദിവസവും അവർക്ക് വേണ്ടി നാം ഓതി ഹദിയ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുമോ? വലിയ മഹത്തമാണ്, വലിയ പ്രതിഫലമാണ്. നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ബദരീങ്ങളെ നാം പറഞ്ഞു കൊടുക്കണം. അവരുടെ മഹത്വം നാം അറിയിച്ചു കൊടുക്കണം. അവരെ വിളിച്ചാൽ അള്ളാഹു അവരിലൂടെ നമ്മെ സഹായിക്കുന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ബദരീങ്ങളെ നാം മറക്കരുത്, ബദരീങ്ങളെ നാം അനുസ്മരിക്കണം. അല്ലാഹുവേ, ആ ബദരീങ്ങളുടെ മദദ് ഞങ്ങൾക്ക് എപ്പോഴും നൽകണേ അല്ലാ. ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. മഹാനായ സയ്യിദ് ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു സ്ഥലമുണ്ട്, ഒരു നാടുണ്ട്. ആ നാട്ടില് ഒരു കാലത്ത് സുബ്ഹാനല്ലാഹ്, ആ നാട്ടിലെ ആളുകൾ അങ്ങാടിയിലേക്ക് ചെല്ലണമെങ്കിൽ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നിറച്ച് വന്യമൃഗങ്ങളാണ്, അതുപോലെ കൊള്ള സംഘമാണ്. ആരെങ്കിലും ആ വഴിയിലൂടെ കച്ചവടച്ചരക്കുമായി മറ്റു സമ്പത്തുമായി കടന്നാൽ ഒന്നിരിക്കൽ അവരെ വന്യമൃഗങ്ങൾ കൊന്നുകളയും, തിന്നുകളയും. അല്ലെങ്കിൽ കൊള്ള സംഘത്തിന്റെ കീഴിൽപ്പെട്ട് അവരെ കൊന്നുകളയും. അവര് പിന്നെ തിരിച്ചു വരാറില്ല. അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനും എന്റെ പിതാവും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ വഴിയിലൂടെ ധാരാളം കച്ചവടച്ചരക്കുകളുമായി ഒരാള് കടന്നു വരുന്നു. ധാരാളം കച്ചവടച്ചരക്കുണ്ട് അയാളുടെ കൂടെ. അയാളെ കൂടെ കുറെ അംഗബലമുള്ള ആരുമില്ല, ആയുധങ്ങളില്ല, ഒന്നുമില്ല. അയാളെ കൂടെ ഒരു അടിമ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ ചുണ്ടിങ്ങനെ അനങ്ങുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി. അപ്പോൾ എന്റെ പിതാവ്, ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പിതാവ് അദ്ദേഹത്തോട് ചോദിച്ചു, ആ വന്ന മനുഷ്യനോട്, കച്ചവടക്കാരനോട് എന്റെ പിതാവ് ചോദിച്ചു, ഇന്നലക ശൈനൻ കൈഫ അതൈത മിൻ ഹാദിഹി ത്വരീഖി വമഅക ഹാദിഹിൽ അംവാലു വസലിംതാ. നിങ്ങളിൽ വലിയൊരു മഹത്വമുള്ളൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾക്ക് വലിയൊരു മഹത്വമുണ്ടല്ലോ. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വലിയ സമ്പത്തുമായി ഈ വഴിക്ക് രക്ഷപ്പെട്ടത്? ഈ വഴിയിലൂടെ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും സമ്പത്തുമായി ഇങ്ങോട്ട് വന്നത്? എങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്? ഇതിലൂടെ ആര് പോയാലും അവർ മരിച്ചിട്ടല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല.
അവരെ സമ്പത്ത് എല്ലാം കൊള്ളക്കാര് പിടിച്ചെടുക്കാറാണ് പതിവ്. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും സമ്പത്തുമായി ഈ വഴിയിലൂടെ ഇവിടെ എത്തിയത്? എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ, പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ മഹാൻ അവിടുന്ന് പറയുകയാണ്, لأني دخلت هذا الطريق بجيش النبي صلى الله عليه وسلم. ബദറിൽ വെച്ച് അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ സംഘമായ 1000 ചില്ലാനം വരുന്ന സകല അംഗങ്ങളുമുള്ള, എല്ലാ കഴിവുകളുള്ള, കുതിരകളുള്ള, ഒട്ടകങ്ങളുള്ള, എല്ലാ ആയുധബലങ്ങളുമുള്ള വലിയൊരു സൈന്യവുമായി കേവലം 313 പേരടങ്ങുന്ന ഒരു ചെറിയ സൈന്യമില്ലേ, ആ സൈന്യത്തെ അല്ലാഹു വിജയിപ്പിച്ചില്ലേ? ആ സൈന്യവുമായാണ് ഞാൻ ഈ വഴിയിലൂടെ പ്രവേശിച്ചത്. ഫമാ ഖിഫ്തു ഫീ ത്വരീഖി ലിസ്സൻ വലാ സബ്ആ. അതിനാൽ ഒരു കള്ളനെയും, ഒരു കൊള്ളക്കാരനെയും, ഒരു പിടിച്ചുപറിക്കാരനെയും, ഒരു വന്യമൃഗത്തെയും ഞാൻ ഭയപ്പെട്ടില്ല. ആ ആളുകൾ അന്ന് ബദറിൽ വെച്ച് പോരാടിയ ബദരീങ്ങളില്ലേ, ആ ബദരീങ്ങളെ ഞാനങ്ങ് പ്രവേശിച്ചു ഈ വഴിയിലൂടെ കടക്കാൻ. അതുകൊണ്ട് ഫമാ ഖിഫ്തു ഫീ ത്വരീഖി ലിസ്സൻ വലാ സബ്ആ. എനിക്കൊരു കള്ളനെയും വന്യമൃഗത്തെയും ഞാൻ ഭയപ്പെട്ടില്ല എന്നീ കച്ചവടക്കാരൻ പറഞ്ഞിട്ട് അവിടുന്ന് പറയുകയാണ്, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണേ. ഞാൻ ആദ്യകാലത്ത് വലിയൊരു കൊള്ളത്തലവനായിരുന്നു. ധാരാളം സമ്പത്തുകൾ പാവങ്ങളിൽ നിന്ന് ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. കച്ചവടക്കാര് അവരുടെ സമ്പത്തുമായി വരുന്ന സമയത്ത് ഞാൻ ഊയം നോക്കി ഞാനും എന്റെ അനുയായികളും അവരെ കൊന്നുകളയുകയും അവരിൽ നിന്ന് ധാരാളം വിലമതിക്കാനാവാത്ത സമ്പത്തുകൾ ഞങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ വലിയൊരു നേതാവായിരുന്നു ഞാൻ. ഇദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമയത്ത് എന്റെ പാറാവുകാരൻ എന്നോട് പറഞ്ഞു, രാജാവേ, ഒരു സൈന്യം വരുന്നുണ്ട്, ഒരു കച്ചവടക്കാരൻ വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അരികിൽ ധാരാളം സമ്പത്തുകളുണ്ട്, ഒരുപാട് കച്ചവടച്ചരക്കുകളുണ്ട്. അയാളെ കൂടെയുള്ളത് കേവലം 15 പേരടങ്ങുന്ന ഒരു സൈന്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് ഒരുങ്ങിക്കോ രാജാവേ. എന്നോട് എന്റെ അനുയായിയായ ഒരു സഹോദരൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ അടുത്തെത്തിയപ്പോൾ എന്റെ സൈന്യങ്ങളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ചേർന്ന് അവരെ കൂടെ ആ കച്ചവടക്കാരന്റെ കൂടെ ഉണ്ടായിരുന്ന 10 ആളുകളെ കൊലപ്പെടുത്തി. 10 ആളുകളെ ഞങ്ങൾ സംഘം ചേർന്ന് അവരിൽ നിന്ന് 10 ആളുകളെ ഞങ്ങൾ കൊലപ്പെടുത്തി അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ആ കച്ചവടക്കാരൻ എന്നോട് ചോദിക്കുന്നു, മാ തുരീദൂന മിന്നാ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ എന്താണ് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ സമ്പത്ത് ഇവിടെ ഇട്ടിട്ട് പോവുക, സമ്പത്ത് ഇവിടെ വെച്ചു പോവുക, എന്നാൽ നിങ്ങളുടെ ശരീരത്തിനൊരു കേടും വരൂല, നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയൂല. ആ സമ്പത്ത് ഇവിടെ വെച്ചു പോയാ നിങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കൂല. ആ മനുഷ്യൻ വളരെ ധൈര്യത്തോടുകൂടെ എന്നോട് പറഞ്ഞു, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ലാ തഖ്ദിറൂന അലയ്യ, ലാ തഖ്ദിറൂന അലയ്യ ഫഇന്ന മഈ അഹ്ല ബദ്രിൻ. നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയൂല, നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയൂല, എന്റെ സമ്പത്ത് നിങ്ങൾക്ക് തൊടാൻ കഴിയൂല. കാരണം എന്താണെന്നറിയോ? ഫഇന്ന മഈ അഹ്ല ബദ്രി, എന്റെ കൂടെ ബദരീങ്ങളുണ്ട്, എന്റെ കൂടെ ബദരീങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൻഹും അഹ്ലു ബദർ, ആരാണ് ഈ ബദരീങ്ങള്, ആരാണ് ഈ ബദരീങ്ങള് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ അവിടുന്ന് പറയുകയാണ്, അദ്ദേഹം പറഞ്ഞു, ഞാൻ വിവരിച്ചു തരാം, ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കാത്തിരുന്ന് കണ്ടോ. ബദരീങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയൂലേ? ഞാനിപ്പൊ പറഞ്ഞു തരാം, നീ കണ്ടോ, അനുഭവിച്ചോ എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ഖൈൽ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ പിതാവിനോടും പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിന്നു. അയാള് ഞാൻ ഇന്ന് വരെ കേൾക്കാത്ത പല പേരുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഒരുപാട് പേരുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോഴേക്കും ഞങ്ങൾക്ക് വല്ലാത്തൊരു പേടി ബാധിച്ചു. ഞങ്ങൾ ഒരു തരം പേടി, മനസ്സിങ്ങനെ വിറക്കാൻ, ശരീരമാകെ വിറക്കാൻ തുടങ്ങി, ഹൃദയം ഇങ്ങനെ തുടിക്കാൻ തുടങ്ങി. വല്ലാത്ത പേടി ഞങ്ങൾക്ക് പിടിപെട്ടു. സാറത്ത് അലൈന റീഹുൻ ശദീദത്തുൻ വസമിഅനാ ദക്ദകത വഖഅത സിലാഹിം വസ്തിബാകരിമാ. അന്നേരത്ത് ഞങ്ങൾക്ക് വല്ലാത്ത പേടിയും ശക്തമായ കാറ്റടിച്ചു വീശി. റീഹുൻ ശദീദ, ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങി. തീർന്നില്ല, വസമീന, ഞങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. ദക്ദകത വഖഅത സിലാഹ്. അവിടുന്നതാ ഈ മഹാന് പറഞ്ഞു കൊടുക്കുകയാണ്, മൃഗങ്ങളുടെ കുളമ്പടി ശബ്ദം പോലോത്ത ശബ്ദം ഞങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്. മൃഗങ്ങൾ, ഒട്ടകവും കുതിരയൊക്കെ ഓടുന്ന സമയത്തൊരു ശബ്ദമുണ്ടാകാറുണ്ട്, അതിന്റെ കുളമ്പിന്റെ ശബ്ദം എന്നതുപോലത്തൊരു ശബ്ദം ഞങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്. തീർന്നില്ല, വാളിന്റെയും അതുപോലെ കുന്തത്തിന്റെയും ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കുന്നു. ഇതൊക്കെ ഈ ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോ ഞങ്ങളാകെ ബേജാറായി, വല്ലാത്ത പേടിയായി ഞങ്ങൾക്ക്. ഇത് കണ്ടപ്പോൾ ഞങ്ങളെ കൂടെയുണ്ടായിരുന്ന, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഞാനടക്കം എല്ലാവരും ഓടി രക്ഷപ്പെട്ടുപോയി. ഞങ്ങളാകെ ബേജാറായി ആ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. കുറച്ചു ദിവസം ഞങ്ങൾ ഒളിവിൽ പാർത്തു. പിന്നെ എന്റെ മനസ്സിൽ
ഒരു ചെറിയ തോന്നലുകൾ ഉദിക്കാൻ തുടങ്ങി. ആ മനുഷ്യൻ എന്തൊരു നല്ല മനുഷ്യനാണ്, അയാളുടെ അടുത്ത് ചെന്ന് ഒന്ന് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങണം എന്ന് കരുതി ഞാൻ ഒരു ദിവസം അദ്ദേഹത്തെ തേടി ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞ് തിരിഞ്ഞ് അവസാനം അദ്ദേഹത്തെ കണ്ടുമുട്ടി. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ ഞാൻ കണ്ട് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് ഞാൻ തൗബ ചെയ്തു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ അന്ന് എനിക്ക് കുറെ ചൊല്ലിത്തന്നില്ല പേരുകൾ, ബദരീങ്ങളുടെ പേരുകൾ നിങ്ങൾ അന്ന് ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത വലിയ ബേജാറ് പേടി ഞങ്ങൾക്ക് ഉദയം ചെയ്തു. ഏതാണ് ആ പേരുകൾ? അതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ? എനിക്കൊന്ന് പഠിക്കാനാണ്. ഞാൻ തൗബ ചെയ്ത് മടങ്ങി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊരു പേപ്പറിൽ, ഒരു കടലാസിൽ ബദരീങ്ങളുടെ പേരുകൾ എഴുതി തന്നു. ഞാനത് മനഃപ്പാടമാക്കി ഹിഫ്ളാക്കി ഞാൻ എപ്പോഴും അത് ചൊല്ലാറുണ്ട്. എന്നിട്ട് ഈ മഹാന് പറയുകയാണ്, വമാ ഖിഫ്തു ബഅദ ദാലിക മിൻ ശൈഇൻ ഫീ ബർദിൻ ഔ ബഹർ വതലൗതുഹാ ഇല്ലാ നജ്ജാനി അല്ലാഹ്. ഞാൻ ഒരിക്കലും പിന്നെ അതിന് ശേഷം പേടിച്ചിട്ടില്ല. കടലിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിലും കരയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിലും എന്റെ മനസ്സിൽ വല്ല ബേജാറും വന്നാൽ വതലൗതുഹാ, ഞാൻ അതിങ്ങനെ പാരായണം ചെയ്യും. ബദരീങ്ങളുടെ പേരുകൾ ഞാൻ ഉച്ചരിക്കാൻ തുടങ്ങും. ഇല്ലാ നജ്ജാനി അല്ലാഹ്, അന്നേരത്ത് എന്റെ റബ്ബായ എന്റെ ഇലാഹായ അല്ലാഹു എന്നെ സഹായിക്കുക തന്നെ ചെയ്യുന്നതാണ് എന്നാ മഹാൻ അവിടുന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ, ഈ വഴിയിലൂടെ വരാനുള്ള നിങ്ങളുടെ സമ്പത്തൊന്നും നഷ്ടപ്പെടാതെ, നിങ്ങളുടെ ശരീരത്തിനൊരു കേടുപാടും സംഭവിക്കാതെ വളരെ സുരക്ഷിതമായി ഈ വഴിയിലൂടെ നിങ്ങൾ വന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? അതിന്റെ കാരണവും അത് തന്നെയാണ്. ഫമാ ലഖിയനി സബഉൻ ഔ ലിസ്ഫിൻ ഇല്ലാ വഹാദ അൻ ത്വരീഖി ഹത്താ വസൽതു ഹുനാ വഅന അത്ലൂഹാ. അവിടുന്ന് ഇദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ വഴിയിലൂടെ പ്രവേശിക്കുന്ന സമയത്ത് കള്ളന്മാരെയോ വന്യമൃഗത്തെയോ ഞാൻ കണ്ടപ്പോൾ, കള്ളന്മാരെയും വന്യമൃഗങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇവരുടെ പേരുകൾ ഉച്ചരിക്കാൻ തുടങ്ങിയപ്പോൾ അവരെന്റെ അരികിലേക്ക് വന്നില്ല. വഹാദ അൻ ത്വരീഖി, അവരെന്റെ വഴിയിൽ നിന്ന് മാറിപ്പോയി, പിന്തിരിഞ്ഞു പോയി എന്നീ മഹാനാണ്. ഈ മഹാനായ കച്ചവടക്കാരന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹുവിനോടും അദ്ദേഹത്തിന്റെ പിതാവിനോടും പറഞ്ഞു കൊടുത്തു എങ്കിൽ ഇത് മഹാന്മാർ അവരുടെ കിതാബുകളിൽ ശറഹ് സുദൂർ പോലത്തെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് കിതാബുകളിൽ മഹാന്മാര് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ,